ഇന്ത്യക്ക് ഒരു കാലത്ത് അംബാസഡർ എന്തായിരുന്നു? രാഷ്ട്രപതി മുതൽ സാധാരണക്കാരൻ വരെ ഉപയോഗിക്കുന്ന വാഹനം എന്നാകും വിശേഷിപ്പിക്കാനാവുക? കാലം മാറിയപ്പോൾ ആ വിശേഷണം ആർക്കാണ് ചേരുക? ഇന്നോവയ്ക്കല്ലാതെ മറ്റാർക്ക്? ഇവിടെ ഓർക്കേണ്ടത് ടൊയോട്ട എന്ന ജപ്പാൻ ബ്രാൻഡിനെ ഇന്ത്യയിലെത്തിച്ച വ്യവസായി വിക്രം കിർലോസ്കറിനെയാണ്. വാട്ടർ പമ്പുകളും എഞ്ചിനും കംപ്രസറുമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കർണാടകയിലെ ഒരു കമ്പനി എന്നായിരുന്നു കിർലോസ്കർ ഒരു കാലത്ത് ഇന്ത്യയിൽ അറിയപ്പെട്ടിരുന്നത്. വളരെ പഴക്കമുള്ളത്, അതായത് 1888 ലക്ഷ്മണ റാവു കിർലോസ്കർ സ്ഥാപിച്ച കമ്പനിയാണ് കിർലോസ്കർ. കർണാടകയിലെ ബെൽഗാമിൽ ഒരു ചെറിയ സൈക്കിൾ റിപ്പയറിംഗ് കടയിലൂടെയാണ് കിർലോസ്കറിന്റെ തുടക്കം. റിപ്പയറിംഗിന് പുറമെ മുംബൈയിൽ നിന്നും സൈക്കിൾ വാങ്ങി നാട്ടിൽ വിൽക്കുമായിരുന്നു ലക്ഷ്മണ റാവു. അവിടെ നിന്നും കിർലോസ്കർ വളർന്ന് നിരവധി വ്യവസായങ്ങളുള്ള വലിയൊരു ഗ്രൂപ്പായി മാറി. ഒരു ഘട്ടത്തിൽ സൈക്കിൾ വിൽപ്പനയിലും കിർലോസ്കർ സജീവമായിരുന്നു. 4ാം തലമുറയിലേക്ക് കിർലോസ്കറിൽ അധികാര കൈമാറ്റം നടന്നു. തലപ്പത്തേക്ക് US MIT നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി വിക്രമെത്തി. അങ്ങനെ പിന്നീട് കിർലോസ്കർ ഒരു പടി കൂടി കടന്നു മുന്നേറി വാഹന നിർമ്മാണത്തിൽ കൈവച്ചു. വിക്രമന്റെ ഇടപെടലിലൂടെ ജാപ്പനീസ് കമ്പനിയായ ടൊയോട്ട ആദ്യമായി ഇന്ത്യയിലെത്തി. ടെക്സ്റ്റൈൽ വ്യവസായത്തിനായി യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി ടൊയോട്ടയും കിർലോസ്കറും ചേർന്ന് ആരംഭിച്ചു. 2-3 വർഷത്തിനുള്ളിൽ ഈ സഹകരണം ഓട്ടോമൊബൈൽ രംഗത്തേക്കും വ്യാപിച്ചു. 1997 ഇരു കമ്പനികളും ചേർന്ന ടൊയോട്ട കിർലോസ്കർ മോട്ടർ എന്ന സംയുക്ത സംരംഭം ആരംഭിച്ചു. ഇന്ത്യയുടെ വാഹന ചരിത്രം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കൂട്ടുകെട്ടാണ് അവിടെ തുടക്കമായത്. ടൊയോട്ട കിർലോസ്കർ മോട്ടർ എന്ന കമ്പനിയിൽ കിർലോസ്കറിന് 11% ടൊയോട്ടയ്ക്ക് 89% ഓഹരി. വർഷം 27 കഴിഞ്ഞിട്ടും ഇവർ തമ്മിലുള്ള ബന്ധത്തിന് ഒരു ഇളക്കവും തട്ടിയിട്ടില്ല എന്നത് വിക്രം കിർലോസ്കർ എന്ന വ്യവസായിയുടെ മികവിന് ഉദാഹരണമാണ്. 97 ആരംഭിച്ച കമ്പനി ആദ്യ വാഹനമായ കോളിസ് പുറത്തിറക്കുന്നത് 2000 ഇന്തോനേഷ്യൻ വിപണിയിൽ ഉണ്ടായിരുന്ന കിജോങ്ങിന്റെ ഇന്ത്യൻ പതിപ്പാണ് കോളിസ്. കോളിസ് ഇന്ത്യയിൽ സൂപ്പർ ഹിറ്റായി മാറി. പിന്നെ ഈ കൂട്ടുകെട്ടിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മഹീന്ദ്രയും ടാറ്റയും അടക്കി വാണ്ടിരുന്ന MPV സെഗ്മെന്റിൽ ടൊയോട്ട കിർലോസ്കർ 2 വർഷത്തിനുള്ളിൽ 20% വിപണി വിഹിതം നേടി. ഇത് കമ്പനിയുടെ വളർച്ചയുടെ തോത് വ്യക്തമാക്കുന്നു. പിന്നീട് കോളിസ് നിർത്തലാക്കിയെങ്കിലും ഇന്നോവ, കൊറോള, കാംറി, ഫോർച്യൂണർ, ഇന്നോവ ക്രിസ്റ്റ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകൾ ഈ കൂട്ടുകെട്ടിൽ പിറന്നു. ജനപ്രിയ വാഹനങ്ങളിലൂടെ ഇന്ത്യയിൽ വളർന്ന ഈ കമ്പനി ഏറ്റവും അവസാനമായി പുറത്തിറക്കിയത് ഇന്നോവയുടെ പുതിയ പതിപ്പായ ഹൈക്രോസ് ആണ്. ഇതിന്റെ ലോഞ്ചിംഗ് ആണ് വിക്രം കിർലോസ്കർ അവസാനമായി പങ്കെടുത്ത പൊതുപരിപാടി. ജനുവരിയുടെ ഹൈക്രോസ് നിരത്തിലെത്തുമെന്നാണ് വിക്രം കിർലോസ്കർ ചടങ്ങിൽ പറഞ്ഞത്. അതിന് കാത്തു നിൽക്കാതെ നവംബർ 30 തന്റെ 64ാം വയസ്സിൽ വിക്രം വിട പറഞ്ഞു. 40 വർഷത്തോളം വ്യവസായ രംഗത്ത് സജീവമായിരുന്ന വിക്രം ഇക്കാലയളവിൽ തുടക്കം കുറിച്ചത് 20 ഫാക്ടറികൾക്കാണ്. ഇതിൽ ബംഗളൂരുവിന് സമീപം ബിഡതിയിലുള്ള ടൊയോട്ട കിർലോസ്കർ ഫാക്ടറി രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ വാഹന നിർമ്മാണശാലയാണ്. കാർ നിർമ്മാണത്തിന് പുറമെ ഓട്ടോ കമ്പണന്റ്, ടെക്സ്റ്റൈൽ മെഷീനറി, അലുമിനിയം ഡൈകാസ്റ്റിംഗ് തുടങ്ങിയ വിവിധ മേഖലകളിലും കിർലോസ്കർ സജീവമാണ്.